ഞാൻ മരിക്കുന്നത് വരെ ഞാൻ സംരക്ഷിക്കുമെന്ന് അബൂ തോലിബ പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂലിന് ഒരു സംഭവം ഉണ്ടാണ്. നബിതങ്ങളെ തന്റെ മാതാവ് രണ്ടു മാസം ഗർഭം ചുമന്ന സമയത്ത് പൊന്നുപ്പ ലോകത്തോട് വിട പറഞ്ഞു പോയി. ആലോചിക്കൂ, അപ്പയില്ലാത്ത ജീവിതം. ആറ് വയസ്സുള്ളപ്പോൾ തന്റെ പൊന്നുമ്മ മഹദിയായ ആമിന ബിവി റളിയല്ലാഹുഹു അൻഹ ലോകത്തോട് വിട പറഞ്ഞു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തത് നബി തങ്ങളുടെ ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബ് ആണ്. അബ്ദുൽ മുത്തലിബ് നബി തങ്ങൾക്ക് 8 വയസ്സുള്ളപ്പോ ലോകത്തോട് വിട പറഞ്ഞു. ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടിമയായിരുന്നു, പിതാവിന്റെ അടിമയായിരുന്നു. പിതാവ് മരിച്ചപ്പോൾ നബി തങ്ങളുടെ അടിമയായിരുന്ന ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ദുൽ മുത്തലിബ് മരിച്ച സമയത്ത് അബ്ദുൽ മുത്തലിബിന്റെ ഖബറിന്റെ സമീപത്ത് പോയി നിന്നിട്ട് പ്രവാചകൻ ഇങ്ങനെ കണ്ണുനീരൊഴുക്കുമായിരുന്നു. അതിനുശേഷം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ 8-ാമത്തെ വയസ്സ് മുതൽ അബൂ താലിബ് മരിക്കുന്നത് വരെ സംരക്ഷിച്ചിരുന്നു. അബൂ താലിബ് ആണല്ലോ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ അബൂ താലിബിന് നബി തങ്ങളോട് വല്ലാത്ത പ്രിയമായിരുന്നു. തന്റെ പ്രിയപ്പെട്ട കൊച്ചാപ്പ അബൂ താലിബും തന്റെ പ്രിയ പത്നി മഹദിയായ ഖദീജ ബീവിയും ലോകത്തോട് വിട പറഞ്ഞത് ഹിജ്റ 10-ാം കൊല്ലം അതിന് ദുഃഖവർഷമെന്ന ചരിത്രകാരന്മാർ പേരിട്ടിരുന്നത്. നബി തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടായിരുന്ന വിഷമമുണ്ടായിരുന്ന ഒരു വർഷമായിരുന്നു ഹിജ്റ 10-ാം കൊല്ലം. അങ്ങനെ 13-ാമത്തെ കൊല്ലം ശത്രുക്കളുടെ പീഡനം സഹിക്കവയ്യാതെ ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധമായ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. അങ്ങനെ മദീനയിൽ ചെന്ന് ഏതാനും മാസങ്ങൾ കഴിഞ്ഞ സമയത്ത് പൊന്നമാള് ഫാത്തിമ ബീവിക്ക് വിവാഹ പ്രായമെത്തി. പലരും വന്ന് വിവാഹാലോചന നടത്തുകയാണ്. അബൂബക്കർ വന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയേ, ഫാദിയായ ഫാത്തിമയെ എനിക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ അബൂബക്കറിനോട് പറഞ്ഞത്, അബൂബക്കറെ, ഫാത്തിമയുടെ കാര്യം ഉറപ്പാണ് തീരുമാനിക്കേണ്ടത്. അബൂബക്കർ സുദീഖ് റളിയല്ലാഹു പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലിന്റെ മറുപടി കേട്ട് ഞാൻ അവിടെ നിന്ന് മടങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോ മഹാനായ സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നബിയേ, ഫാത്തിമയെ എനിക്ക് വിവാഹം കഴിക്കണം, എനിക്ക് വല്ലാത്ത താല്പര്യമുണ്ട്. ഉമർ ബിൻ ഖത്താബിനോട് റസൂലുള്ള പറഞ്ഞു, ഓ ഉമറേ, ഫാത്തിമയുടെ കാര്യം തീരുമാനിക്കുന്നത് അല്ലാഹുവാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ 2 പെൺമക്കളെ വിവാഹം കഴിച്ച മഹാനാണല്ലോ ഉസ്മാൻ. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വന്നിട്ട് ഹബീബായ നബി തങ്ങളോട് ഫാത്തിമയുടെ വിവാഹാലോചന നടത്തിയില്ല. അബൂബക്കർ ഉമറിന് ശേഷം ഒരുപാട് സഹാബികൾ വന്ന് അല്ലാഹുവിന്റെ റസൂലിനോട്, പൊന്നുമോള് ഫാത്തിമയെ കെട്ടിച്ചു തരുമോ നബിയെ എന്ന് റസൂലുള്ളാഹിനോട് ചോദിച്ചിരുന്നു. അവരോടത്രയും റസൂലുള്ള മറുപടി പറഞ്ഞത്, എന്റെ പൊന്നമോള് ഫാത്തിമയെ കെട്ടിക്കുന്നത് അവളുടെ കാര്യം തീരുമാനിക്കുന്നത് അല്ലാഹുവാ. അല്ലാഹുവിന്റെ കൽപ്പന വരുന്നത് വരെ മറുപടിയില്ല. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം മദീന പള്ളിയിൽ മഹാനായ അബൂബക്കറും ഉമറും പ്രഗത്ഭരായ പല സ്വഹാബികളും ഇരിക്കുന്ന സമയത്ത് മഹാനായ സയ്യിദുന അബൂബക്കറിനോട് പറയുകയാണ്, അബൂബക്കറേ, അല്ലാഹുവിന്റെ റസൂലിന്റെ പൊന്നുമോള്, സ്വർഗ സ്ത്രീകളുടെ നേതാവായ പൊന്നുമോള് ഫാത്തിമത്തു സഹ്റായിന് ഒരുപാട് കല്യാണാലോചനകൾ വരാറുണ്ട്. പക്ഷേ റസൂലുള്ള മറുപടി നൽകുന്നില്ല. റസൂലുള്ള പറയുന്നത് ഫാത്തിമയുടെ കാര്യം തീരുമാനിക്കേണ്ടത് അല്ലാഹുവാണ്. അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ ചെറുപ്പക്കാരനായ ഒരു മനുഷ്യനുണ്ടല്ലോ, സയ്യിദുന അലീ ബിൻ അബി താലിബ്, ചെറുപ്പക്കാരനായ റസൂലുള്ളാഹിന്റെ പ്രബോധനം എത്തിയപ്പോൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന കുട്ടികളുടെ കൂട്ടത്തിൽ മാനായ സയ്യിദുന അലീ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, ആ ചെറുപ്പക്കാരൻ വിവാഹം കഴിച്ചിട്ടില്ലല്ലോ. മാത്രമല്ല തന്റെ ഇളയപ്പയുടെ കൊച്ചാപ്പയുടെ